ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജയ റെസിപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എഗ്ഗ് കൊണ്ട് ഒരു സ്പൈസി സ്നാക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഒരു മിക്സഡ് ജാറിലോട്ട് 6 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുക്കാം. ഒരു 5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടാതെ 3 പച്ചമുളക് ചെറുതായി നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിക്കുന്ന സമയത്ത് ഫൈനായിട്ട് അടിക്കരുത്, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ തേങ്ങ ആവശ്യത്തിന് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഹാഫ് കട്ട് ചെയ്ത് അതിലെ യെല്ലോ പോർഷൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഉണ്ണിന്നും ഉടഞ്ഞു പോയാൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ 3 മുട്ടയും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ ഉണ്ണിലേക്ക് നമ്മൾ മുമ്പ് അരച്ചു വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു ചേർക്കാം. അപ്പോൾ തേങ്ങയിലേക്ക് മുട്ടയുടെ മഞ്ഞക്കരു നന്നായിട്ട് ഉടച്ചു ചേർത്തിട്ടുണ്ട്. ഈ മിക്സ് നമുക്ക് മുട്ടയുടെ വെള്ളയിലേക്ക് അല്പാൽപ്പായിട്ട് സ്പൂൺ കൊണ്ട് എടുത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് മാറ്റി വയ്ക്കാം. ഇതേപോലെ ബാക്കിയുള്ള മുട്ടയും ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ മുട്ടയും നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എഗ്ഗിൽ മുക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു പാനിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നു കഴിഞ്ഞാൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഞാനിവിടെ 2 എഗ്ഗ് അല്പം ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച എഗ്ഗ് ഫില്ലിങ് ഇതിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതേപോലെ വളരെ ഈസി ആയിട്ട് കോട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. ഇട്ടതിന് ശേഷം ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇത് ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ജയ റെസിപ്പിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബൈ.